വെൽക്കം ടു ഷെയറിംഗ് സ്പൂൺ. നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ബണ്ണാണ്. അപ്പോൾ അതിനാവശ്യമായ സാധനങ്ങൾ 2 ടേബിൾ സ്പൂൺ പൗഡർ മിൽക്ക്, പിന്നെ 2 ടേബിൾ സ്പൂൺ പൗഡർഡ് ഷുഗർ, പിന്നെ 1 കപ്പ് മൈദ, ഓൾ പർപ്പസ് ഫ്ലോർ വേണമെങ്കിൽ അതും നിങ്ങൾക്ക് എടുക്കാം, ഏതായാലും ഒന്നുമില്ല. പിന്നെ ബേക്കിംഗ് പൗഡർ 1 ടീസ്പൂൺ, പിന്നെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് 1 ടീസ്പൂൺ, ചൂടുവെള്ളം ആവശ്യത്തിന്, കുഴച്ചെടുക്കാൻ ആവശ്യമായ ചൂടുവെള്ളം, പിന്നെ ഉപ്പ് ആവശ്യത്തിന്, പിന്നെ 2 ടീസ്പൂൺ എണ്ണ. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു ബൗളിലേക്ക് നമ്മുടെ 1 കപ്പ് മൈദ ആഡ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി, മിൽക്ക് പൗഡർ ആഡ് ചെയ്യാണ്. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഷുഗർ പൗഡേർഡായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്യുന്നു, 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആഡ് ചെയ്യുന്നു. ഇതെല്ലാം ഡ്രൈ ആയിട്ടുള്ള ഈ എല്ലാ ഇൻഗ്രീഡിയൻസും മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതിലേക്ക് 1 നുള്ള് ഉപ്പ് ആഡ് ചെയ്യാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് വെള്ളം കുറച്ചായിട്ട് ആഡ് ചെയ്യുക, എന്നിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒരു തിക്കായിട്ടുള്ള മിക്സ് ആവുന്നത് വരെ വെള്ളം ആഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ആഡ് ചെയ്തിട്ട് നിർത്താണ്ട് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. നമുക്കൊരു തിക്ക് മിക്സ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓയിൽ ആഡ് ചെയ്തിട്ട് കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇത് കൈ വെച്ച് നന്നായിട്ട് പ്രസ് ചെയ്യുക ഈ മാവ്. അപ്പോൾ ഭയങ്കര സോഫ്റ്റ് ആവും ഈ മാവ്. അതുകൊണ്ട് ഒരു 5 മിനിറ്റോളം നമ്മൾ കൈ വെച്ച് നന്നായിട്ട് ഈ മാവ് പ്രസ് ചെയ്യണം. എങ്കിലേ നമുക്ക് നല്ലൊരു മാവ് കിട്ടിയിട്ടുണ്ട്. മാവിൻ്റെ ചുറ്റുമായിട്ട് കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കുക. ഇത് അടച്ചിട്ട് 1 മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇത് തുറന്നാൽ നമുക്ക് കാണാം നമ്മുടെ മാവ് ഡബിൾ സൈസ് ആയിട്ടുണ്ട്. നമ്മൾ ഉണ്ടായ സൈസിനേക്കാളും ഡബിൾ ആയിട്ടുണ്ട്. ഇനി ഇത് കൈ വെച്ച് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഈ ബൗളിൽ പറ്റണില്ലെങ്കിൽ നമ്മളൊരു റോൾ ചെയ്യുന്ന നമ്മുടെ ചപ്പാത്തി പരത്തുന്ന ബോർഡുണ്ടല്ലോ, അതിൻ്റെ മുകളിൽ വെച്ചിട്ട് നന്നായിട്ട് റോൾ ചെയ്തെടുക്കുക. റോൾ ചെയ്യുകയും പ്രസ് ചെയ്യുകയും ചെയ്യുക നന്നായിട്ട്. നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇത് ഒരു 8 പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി ഈ ഓരോ പീസുകൾ ബോൾസായിട്ട് റൗണ്ട് ചെയ്തെടുക്കുക. ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് ഒരു ഇഡ്ഡലിയുടെ പാത്രത്തിലാണ്. അപ്പോൾ ആ ഇഡ്ഡലിയുടെ തട്ടിലേക്ക്
നന്നായിട്ട് ഓരോ തട്ടിലും ഓരോ കുഴിയിലും നമ്മൾ എണ്ണ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഈ മാവിൻ്റെ ഓരോ ബോളും പ്ലേസ് ചെയ്യുക. ഇനി ഇത് ഒരു 30 മിനിറ്റ് വരെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വിടുക. കണ്ടില്ലേ, 30 മിനിറ്റ് കഴിയുമ്പോൾ ഇത് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമ്മളൊരു പാൻ എടുക്കുക. ആ പാൻ നമ്മൾ പ്രീ ഹീറ്റ് ചെയ്യുക. ഒരു 5 മിനിറ്റോളം അടച്ചിട്ട് പ്രീ ഹീറ്റ് ചെയ്ത് കൊടുക്കുക. ചൂടായിട്ടുണ്ട് നമ്മുടെ പാൻ. ഇനി ഇതിലേക്ക് നമ്മുടെ ഒരു സ്റ്റാൻഡ് വെച്ച് കൊടുക്കുക. അതിന് മുകളിലേക്ക് നമ്മുടെ ഈ വെള്ള പാത്രം വെച്ച് കൊടുക്കുക സെൻറ്ററിലായിട്ട്. ഇനി ഇത് അടച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിൽ ഒരു 20 മിനിറ്റ് വരെ കുക്ക് ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിൽ വേണം കുക്ക് ചെയ്യാൻ. 20 മിനിറ്റ് കുക്ക് ചെയ്യുക. ഇല്ലേ, 10 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇതൊരു നല്ലൊരു ബ്രൗൺ കളർ ഷേപ്പിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ പെന്ന് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ലിഡ് ഓപ്പൺ ചെയ്യുക. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓരോന്നിൻ്റെയും മുകളിലേക്ക് കുറച്ച് നെയ്യ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ബൺ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി പരീക്ഷിച്ച് നോക്കണം, ടെസ്റ്റ് ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ പറയണം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്.